ഹലോ, അസ്സാം വലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കുഞ്ഞി കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 6 ശർക്കര ആണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഉരുക്കിയെടുക്കുകയാണ്. ഇനി ഇതാ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ശർക്കരയൊക്കെ നന്നായി ഒന്ന് അലിഞ്ഞു വരുന്നുണ്ട്. ഇത് നന്നായി മെൽറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി എടുക്കാം. ആ സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു 2 കപ്പ് കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/2 കപ്പ് വേവിച്ച ചോറൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അരക്കാൻ ആവശ്യമായിട്ട് 1 കപ്പ് വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരി നന്നായി അരച്ചതിന് ശേഷം ഞാനിതാ ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി അരച്ചെടുക്കണം. തരിയൊന്നും ഉണ്ടാവാതെ നന്നായി അരച്ചെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. അഴുക്കുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പയിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ശർക്കര പാനി മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ചൂടോടുകൂടെ ഒഴിച്ചു കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ കട്ട പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മാവിൻ്റെ പരുവം വേണ്ടത്. ഒരു ദോശമാവിൻ്റെ നീർദോശയുടെ ഒക്കെ അതേ ഒരു ടെക്സ്ചറിലാണ് മാവ് വേണ്ടത്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 4 ഏലക്ക ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പോടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു 2 ടീസ്പൂൺ നെയ്യും അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 5 ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ നന്നായി റെഡിയായി വന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് ഇതിലോട്ട് കുറച്ച് അപ്പക്കാരം അഥവാ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയുള്ള ഒരു അപ്പച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് ഒരു തവി ഇതിലോട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ബബിൾസൊക്കെ വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അപ്പം നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമ്മുടെ അപ്പം ആരെടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.